നമസ്കാരം. ഉല്ലേഖത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ശാസ്ത്രത്തിൻ്റെ പുരോഗതിയിലൂടെ മുന്നോട്ട് കുതിക്കുന്ന മനുഷ്യൻ്റെ ബിംബം വയലാറിൻ്റെ പല കവിതകളിലും നമുക്ക് കാണാനാകും. അത്തരത്തിലൊരു കവിതയാണ് പ്രയാണം. ഏതോ പുരാതന കാലത്ത് ഉത്ഭവിച്ച് അനേക ജീവിവർഗങ്ങളിലൂടെ തുടർന്ന് മനുഷ്യരിലെത്തി നിൽക്കുന്ന ജീവൻ്റെ പ്രയാണം അത് നിരന്തരമായി തുടരുന്നു. ശാസ്ത്രത്തിൻ്റെ കടിഞ്ഞാണിട്ട് കാലത്തെ പോലും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ് മർത്യർ. ആ യാത്രയിൽ അവനെ തളയ്ക്കാൻ ശ്രമിക്കുന്ന പലതുമുണ്ട്. കുറ്റിയും കൊളുത്തും ചരടും മുടിക്കോലും കൊണ്ട് അവൻ്റെ പുരോഗതിക്ക് തടയിടാനാകില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് കവി. ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് തുരങ്കം വയ്ക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികളോട് മാനവ പ്രയത്നത്തിൻ്റെ ശക്തിയെ മാനിക്കാൻ കവി ആവശ്യപ്പെടുന്നു. എക്കാലത്തും പ്രസക്തമായ കവിത പ്രയാണം. ആണ്ടുകളലിയുന്നു നിമിഷങ്ങളിൽ, ആണ്ടുകളലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വച്ചകലുന്നു. തൻ കടിഞ്ഞാണും കൊണ്ടു കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പിക്കുതികൊള്ളുന്നു ശാസ്ത്രം. തൻ കടിഞ്ഞാണും കൊണ്ടു കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പത തുപ്പിക്കുതികൊള്ളുന്നു ശാസ്ത്രം. ഇന്നലെ സങ്കൽപ്പത്തിൻ മന്ദാരമലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവിന്നത്തെ കനിയായി. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. പരിവർത്തനത്തിൻ്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. ചുറ്റിലും പരമാണുമണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയുമീ അന്തരീക്ഷത്തിൽ കൂടി. പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറി കേറിയെത്തിയ ഞങ്ങൾ. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. കരളിൻ നാളം കത്തി നീറിയ മെഴുകിൻ്റെ തിരികൾ 100,000 ഉരുകിത്തീർന്നു നീളെ. നാൽക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. മരിച്ചിട്ടില്ല ഞങ്ങളിന്നോളം, മരിച്ചിട്ടില്ല ഞങ്ങളിന്നോളം, ഒരു നാളും മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. മരിച്ചിട്ടില്ല ഞങ്ങളിന്നോളം, ഒരു നാളും മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ആദി തൊട്ടിന്നോളവും 1000 പരിണാമരീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ചങ്ങലത്തുടർ പോലെ കൊളുത്തിക്കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും. കാലം
ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. കുറ്റിയും കൊളുത്തുമായി വന്നു നിൽക്കുന്നോ പള്ളിമുറ്റങ്ങൾ തോറും നിങ്ങൾ ഞങ്ങളെ തളയ്ക്കുവാൻ. കണ്ടതാണിന്നേ വരെ ഞങ്ങളീ പ്രപഞ്ചത്തെ കൊണ്ടു തുള്ളിക്കാൻ വന്ന ചരടും മുടിക്കോലും. ഞങ്ങൾ തൻ പ്രയാണത്തെ തടയാനാവില്ലാർക്കും. ഞങ്ങളീ പ്രപഞ്ചത്തിൻ സർഗശക്തികളത്രേ. ഞങ്ങൾ തൻ പ്രയാണത്തെ തടയാനാവില്ലാർക്കും. ഞങ്ങളീ പ്രപഞ്ചത്തിൻ സർഗശക്തികളത്രേ. ഇനിയും വെളിച്ചത്തിൻ നിർമ്മാണശാലയ്ക്കുള്ളിൽ ഇരുളിൻ പുകമഞ്ഞുകൂരകൾ ഉയർത്തുവാൻ നിങ്ങൾ നിൽക്കുന്നോ ദൂരെ. കാലത്തിൻ പ്രയാണത്തെ ചങ്ങല കൊളുത്തിട്ടു നിർത്തുവാൻ ശുദ്ധാത്മാക്കൾ. മാനവ പ്രയത്നത്തിൻ ശക്തിയെ ചൈതന്യത്തെ മാനിക്കാൻ ശീലിക്കുമോ നിങ്ങളിത്തിരി നേരം. മാനവ പ്രയത്നത്തിൻ ശക്തിയെ ചൈതന്യത്തെ മാനിക്കാൻ ശീലിക്കുമോ നിങ്ങളിത്തിരി നേരം. മരണവും ജീവിതത്തെ പോലെ കവികളെ എന്നും ആകർഷിച്ച ഒന്നായിരുന്നു. നിഗൂഢതകളെ ഇഷ്ടപ്പെട്ട അയ്യപ്പ പണിക്കരെ പോലൊരു കവിക്ക് പ്രത്യേകിച്ച്. മൃത്യുപൂജയിൽ മരണത്തിൻ്റെ മൂഢാനുരാഗത്തോട് തന്നെ പുണരാൻ ആവശ്യപ്പെടുന്ന കവിയെ നമുക്ക് കാണാം. ജീവിതത്തിൻ്റെ നിരർത്ഥകത തിരിച്ചറിഞ്ഞ് തന്നെ ചുറ്റിയിരിക്കുന്ന ചങ്ങലകൾ അഴിക്കാൻ മരണത്തോട് ആവശ്യപ്പെടുകയാണ് കവി. അപമാനിക്കപ്പെട്ട സീത വേദനയോടെ മറഞ്ഞ ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് മൃത്യുജയമന്ത്രങ്ങൾ മുഴങ്ങുന്നു. എന്നാൽ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയരാൻ നിൽക്കവേ രാമൻ ഭൂമിയോട് അപേക്ഷിക്കുന്നത് തനിക്ക് തൻ്റെ സീതയെ തിരികെ തരൂ എന്നാണ്. നഷ്ടപ്പെട്ട നന്മകളുടെ വീണ്ടെടുപ്പുകളിലൂടെ മരണത്തെ ജയിക്കാനാകുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് ഈ കവിത. നമുക്ക് കേൾക്കാം മൃത്യുപൂജ. ഭന്ദഗാമിനി ഹേ മന്ദയാമിനി ഘനശ്യാമരൂപിണി വരൂ നീ. ഭന്ദഗാമിനി ഹേ മന്ദയാമിനി ഘനശ്യാമരൂപിണി വരൂ നീ. നർമ്മമൃദുമർമ്മരവിലാസങ്ങളെ തഴുകി സന്ധ്യയുടെ രാഗം പൊലിഞ്ഞു. സഹ്യാദ്രി തീരവുമിരുണ്ടു, സഹ്യാദ്രി തീരവുമിരുണ്ടു. വരിക കുളിരിളകുന്ന ചെറുതെന്നലേറി നീ തരിക തളിരധരതല താമ്പൂലമാധുരി. ഇരുളിലുരുളുന്നു പ്രപഞ്ചാണ്ട കീടങ്ങൾ, മറയുന്നു മായുന്നു ശ്രുതികളും സ്മൃതികളും. ചിരംജീവികൾ വിധുര സപ്തർഷി താരകളുമലിയുന്നിരുട്ടിലതിവേഗം. വരിക ഘനശൈത്യമേ വരികന്ധകാരമേ, വരിക മരണത്തിൻ്റെ മൂഢാനുരാഗമേ. പുണർന്നിടുക നിൻ ഭുജഭുജംഗവലയങ്ങളാൽ, ചുരുങ്ങിടുക നിൻ ചടുല ചാടുക്തി ചെവികളിൽ. പുണർന്നിടുക നിൻ ഭുജഭുജംഗവലയങ്ങളാൽ, ചുരുങ്ങിടുക നിൻ ചടുല ചാടുക്തി ചെവികളിൽ. ഭാവിയൊരു ഭൂതമായി നോക്കുന്നുഷസ്സിൻ്റെ നീതികഥയിണമിട്ടാരുണ്ടു കേൾക്കുവാൻ. പുണ്യപുരുഷന്മാർ മരിച്ചുപോയി, ഭൂമിയുടെ പുണ്യമിതു മിഥ്യാപുരാണം.
നാളെയുടെ പാട്ടു ഞാൻ പാടിയില്ലേ, തരുനാണയമിതാണെൻ്റെ സ്വാതന്ത്ര്യ ഗായകൻ. എവിടെയൊരു യുദ്ധമുണ്ടെവിടെയൊരു ക്ഷാമമുണ്ടെന്നു കേട്ടിടിലും കവിത എഴുതിയിട്ടതും കാശാക്കി മാറ്റുന്നു. ബഹുജനഹിതാർത്ഥം ജനിച്ചു ജീവിപ്പവൻ. വിനയമൊരു നയമാക്കി മേൽമുണ്ടിനറ്റത്തു കസവു ചിരി തുന്നുന്നു ധർമ്മപ്രചാരകൻ. ദേഹമിത നിത്യമതിനാൽ ഇന്നെനിക്കു നീ ദേഹി നിൻ സുഖമിതേ സ്നേഹപ്രവാചകൻ. കാലടികൾ ചുറ്റിയൊരു ചങ്ങല ഇതിന്നെൻ്റെ കാതര ഹൃദന്തമണിയുന്നു. ഹേ മന്ദഗാമിനി, ഹേ മന്ദയാമിനി, ശരത് സ്വപ്നകാമിനി വരൂ നീ. നിന്നുഗ്രശൈത്യ പരിപാകം ഗ്രസിക്കുന്ന മഞ്ഞിൻ വിഷാണുമരവിക്കാം. കൽപ്പാന്തമിങ്ങനെ കഴിഞ്ഞാൽ പുരാണകഥ പൊട്ടിത്തളിർത്തു തണലേകാം. വീണ്ടും ജനിക്കുമൊരു തോട്ടം നിറച്ചു ഫലവൃക്ഷം നിറച്ചു വിഷപുഷ്പം. ദൈവം ചതിക്കുമൊരു സർപ്പം ചതിക്കുമൊരു പെണ്ണും ചതിക്കുമൊരു മർത്യൻ. വേദങ്ങൾ മീണ്ടു വരുവാനായി വീണ്ടുമൊരു മത്സ്യാവതാര കഥ നീളും. പോയ കാലവും അതിൻ പോയ ശക്തികളുമൊക്കെ തിരിച്ചു വരുമപ്പോൾ. വീണ്ടും നിശാചരവധങ്ങൾ, കുടുംബദഹനങ്ങൾ, മതോല്ലസിതമാർജാരമൂഷികരണങ്ങൾ. ഒന്നുമിനി വേണ്ട, പുലരിക്കതിരു വേണ്ട, വെയിൽ വേണ്ട, പകൽ വേണ്ട, എന്നേക്കുമായി ഇനി വരൂ നീ. വരൂ വിശ്വസിരയാകെ മരവിച്ചുയിരതിൽ താൻ ലയിക്കും വിധത്തിലിനി. ഹേമന്തയാമിനി വരൂ നീ. നമ്മുടെ വസുന്ധര തൊടുക്കും നവീനരതി ബാണങ്ങളേറ്റുടൽ തളർന്നും പനിമതിമയങ്ങി മറയുന്നു. സ്നേഹോഷ്ണ വൈദ്യുതിയിലൂരുകാത്ത മട്ടിലുറയുന്നു മനുഷ്യഹൃദയങ്ങൾ. ഓരോരു ജീവിയും ഒരിക്കൽ കൊതിച്ച് പരിപൂർണ ശ്രമക്ലമവിരാമം വന്നെത്തി മൂകം അഭിരാമം. കൈക്കുഞ്ഞിനെ വഴിയിലിട്ടും കളഞ്ഞു നടകൊണ്ടൊരു ഗോപീനി വിൽക്കും മുലപ്പടമതിൽ പറ്റി നിൽക്കുമൊരു ദുഗ്ധാർദ്ര വിസ്മൃതി വിലാസം. വേദങ്ങളൊക്കെ ഇനി നിർവേദ സന്ധിയിലൊതുങ്ങും വിരാട് പുരുഷ സങ്കൽപ്പമേ തകരുമപ്പോൾ. ശൂന്യാന്ധകാരകരിനീലം പ്രപഞ്ച പരിണാഹം ഗ്രസിച്ചു വിളയാടും. കരളാകെ ഇന്നു കരിനിറമായി മാറുമിരുളല വീണു നിർജ്ജന നിശാന്തം. അറബിക്കടൽ കടയും ആഫ്രിക്ക വൻകരയതിൽ നിന്നു ചീറി വരുമുഗ്രം വിഷം കലരുമീയാഴിയഖിലം. ഒന്നായിരുന്ന മണി രണ്ടായി വീണ്ടുമതു മൂന്നായി. മാനവചരിത്രം ക്രമേണ വലുതായിന്നതിന്നറുതി വന്നിടുമോ. ഏതൊന്നിനെ തൊഴുതു വാങ്ങുന്നു വൻതിരകളേതൊന്നിനെ തൊഴുതു കൂമ്പുന്നു കുന്നുകളതിൻ പേരു ചൊല്ലി അടിവയ്ക്കുന്നു മർത്യമൃഗം. ഖഡ്ഗം ചുഴറ്റിയൊരു കൽക്കി സ്വരൂപനിവിടെത്തും പ്രപഞ്ചജനനാരംഭവേളയിലെ വാഗ്ദാനമോർത്തു മലവാരത്തു കാനന മതംഗങ്ങളെന്ന പടി നിന്നൂർന്നിറങ്ങി വരുമല്ലോ
പുരാതന സനാതനമന്ധകാരം. കണ്ണാശുപത്രിയുടെ പർണാശ്രമത്തിലൊരു കണ്വൻ കടങ്കഥ പറഞ്ഞു. കൽപ്പാന്ത നിദ്രവരവായി കൺകളെന്തിനി അടഞ്ഞേ കിടക്കുമവയെന്നും. ശംഖും മുഖത്തു പടിഞ്ഞാറൻ കടൽക്കരയിലന്തിക്കു ശേഷമൊരു ദീപം. ആരോ പറക്കുന്ന തളികയിൽ ഭൂമിയുടെ വേരും പറിച്ചു പുതുമോഹങ്ങൾ കെട്ടിയൊരു ഭാണ്ഡം കണക്കവിടിരിപ്പൂ. പുത്തൻ ഗ്രഹങ്ങളിലൊരിക്കൽ വിതയ്ക്കുമവനീ വിത്തുകൾ. വിളവു കൊയ്യാനവൻ കനിവു കാണിക്കുമോ? പുതിയ മർത്യൻ വിരിഞ്ഞുയരുമെന്നോ? ഞാൻ എൻ്റെ തമ്പുരുവിലുച്ചശ്രുതിക്കു ചെറുഞാണാക്കി മാറ്റിയ സിരാതന്ത്രി മീട്ടുകിലും വിളക്കൊക്കെ ഊതിക്കഴിഞ്ഞിട്ടു വീണ്ടും വെളിച്ചം വെളിച്ചം വിളിക്കുന്ന മർത്യൻ്റെ നാദമടങ്ങിക്കഴിഞ്ഞു. ഇന്നു കേൾക്കുന്നതു വേറെ നിവേദനം. ജാനകി തേങ്ങി മറഞ്ഞ ധരയുടെ ആഴത്തിൽ നിന്നുയരുന്നു പ്രണവമായി. മൃത്യു മൃത്യുജയ മൃത്യു മൃത്യു. സ്വർഗത്തിലേക്കുയരുവാൻ നിൽക്കെ ദാശരഥി പക്ഷേ പറഞ്ഞതിതു മാത്രം. നക്തഞ്ചരേന്ദ്രനൊരു ദുർഭൂതമായി മരണനൃത്തം ചവിട്ടി മമ ഹൃത്തിൽ. വൈകാതെ നിന്നുദരവീര്യം പകർന്നു മമ വൈദേഹിയെ തരികധാത്രീ. മമ വൈദേഹിയെ തരികധാത്രീ. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.